ഹായ് കൂട്ടുകാരെ, വെൽക്കം ബാക്ക് ടു ഗണിത മന്ദിരം ചാനൽ. പുതിയൊരു പാഠത്തിലേക്ക് നമ്മൾ കാലുവെക്കുകയാണ്. അതായത് ഷോർട്ട് ഹാൻഡ് മാത്ത്, കണക്കിലെ ചുരുക്കെഴുത്ത്. കണക്കിലെ ചുരുക്കെഴുത്ത് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി എന്തോ ചുരുക്കി എഴുതുകയാണെന്ന് അല്ലേ. എന്തൊക്കെയാണ് ഈ പാഠത്തിലെ പ്രവർത്തനങ്ങൾ നമുക്കൊന്ന് നോക്കാം. നമുക്കൊരു ചോദ്യം എടുത്ത് ഒന്ന് പരിശോധിച്ച് നോക്കാം. വാട്ട് ഈസ് ദ പെരിമീറ്റർ ഓഫ് എ സ്ക്വയർ ഓഫ് സൈഡ് 5 meters? അതായത് വശങ്ങളുടെ എല്ലാം നീളം 5 meter ആയ സമചതുരത്തിൻ്റെ ചുറ്റളവ് എത്രയാണ്? നമുക്കറിയാം സൈഡ് വശം ഇവിടെ പറഞ്ഞിട്ടുണ്ട് 5 meter ആണ്. എങ്കിൽ പെരിമീറ്റർ ചുറ്റളവ് കാണാൻ പല രീതി കൂടെ ചെയ്യാം അല്ലേ. ഒന്നുകിൽ നമുക്ക് 4 വശം ഉള്ളത് കൊണ്ട് 5 കൂട്ടണം 5 എന്ന് എഴുതാം. 5 എത്ര പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്? 4 പ്രാവശ്യം. ഒന്നും കൂടെ ചുരുക്കിയിട്ട് നമുക്ക് എന്തെഴുതാം? 4 × 5 = 20 meter എന്നെഴുതാം. ഇത് നമ്മൾ കുറച്ചും കൂടെ ചുരുക്കി അല്ലേ. എന്താണ് സമചതുരത്തിൻ്റെ ചുറ്റളവ്? നമുക്കറിയാം സമചതുരത്തിൻ്റെ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ഒരു വശത്തിൻ്റെ നീളത്തിൻ്റെ 4 മടങ്ങാണ്. കുറച്ച് വലിയൊരു ടെക്സ്റ്റാണ് അല്ലേ. അതായത് ദ പെരിമീറ്റർ ഓഫ് എ സ്ക്വയർ ഈസ് 4 times ദ ലെങ്ത് ഓഫ് എ സൈഡ്. കുറച്ചും കൂടെ നമുക്ക് ഒന്ന് ചുരുക്കി പറയാം. ഷോർട്ടനിങ് എ ബിറ്റ്. അതായത് പെരിമീറ്റർ ഓഫ് എ സ്ക്വയർ, സമചതുരത്തിൻ്റെ ചുറ്റളവ് എന്ന് പറഞ്ഞത് ഇതിനെ ഇത്രയും വലിയ ടെക്സ്റ്റിൽ നിന്ന് ചുരുക്കി കൊണ്ടുവരികയാണ്. 4 × ലെങ്ത് ഓഫ് എ സൈഡ്, അതായത് 4 × 1 വശത്തിൻ്റെ നീളം. ഇനി ഞാൻ നിങ്ങളോട് പറയാണ്, അതായത് ഇതിൻ്റെ ഒരു വശം സൈഡ് എന്ന് പറയുന്നത്, സൈഡ് ഒരു വശം എസ് ആയിട്ട് എടുക്കുക. എസ് പെരിമീറ്റർ, പെരിമീറ്റർ ചുറ്റളവ്, പെരിമീറ്റർ എന്ന് പറയുന്നത് പി ആയിട്ടും എടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കിതിൻ്റെ ചുറ്റളവ് എങ്ങനെ കണക്കാക്കാം നോക്കൂ. പെരിമീറ്റർ ചുറ്റളവ് കാണാൻ പി സമം, ഇവിടെ എസ് ആണ് ഒരു വശം. ഏതോ ആയിക്കോട്ടെ, ഏതോ സംഖ്യ ആവാം. എസ് 4 ആയിട്ടെടുക്കാം, 5 ആയിട്ടെടുക്കാം, 10 ആയിട്ടെടുക്കാം, 15, ഏത് സംഖ്യ ആയിട്ടെടുക്കാം. എസ് ആണ് സൂചിപ്പിക്കുന്നതെങ്കിൽ എങ്ങനെ എഴുതാം? നമ്മൾ പറഞ്ഞു 4 × ലെങ്ത് ഓഫ് എ സൈഡ്, അല്ലെങ്കിൽ 4 × വശത്തിൻ്റെ നീളം. ഇത് ഇത്രയും പരത്തിക്കൊണ്ട് എഴുതിക്കൊണ്ട് പോകണം. അപ്പം നമുക്ക് എഴുതാം 4 × എസ്. ഇതൊരു രസമല്ല, ഇച്ചിരി കൂടെ ചുരുക്കി എഴുതാം. 6ാം ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് സംഖ്യകളും അക്ഷരങ്ങളും വരുമ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള ഗുണന ചിഹ്നം ആവശ്യമില്ല. പിന്നെ അതുപോലെ മറ്റൊരു കാര്യം കൂടെ പഠിച്ചു, സംഖ്യകളും അതേപോലെ അക്ഷരങ്ങളൊക്കെ വരുന്ന സമയത്ത് ആദ്യം നമ്മൾ എഴുതുന്നത് സംഖ്യയാണ്. അങ്ങനെയാണെങ്കിൽ ഇതൊന്നും കൂടെ ചുരുക്കി എഴുതാം. പി സമം 4s. ഒന്ന് ആലോചിച്ച് നോക്കൂ, പി സമം 4s എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? സമചതുരത്തിൻ്റെ ചുറ്റളവ്, ചുറ്റളവ് പി, ഒരു വശത്തിൻ്റെ നീളത്തിൻ്റെ 4 മടങ്ങാണ്. അതാണ് നമ്മൾ 4s എന്ന് ചുരുക്കി എഴുതിയത്. എന്തെളുപ്പാ, നിങ്ങൾ പഠിച്ചിട്ടില്ലേ? ചതുരത്തിൻ്റെ പരപ്പളവ് കാണാൻ നീളവും വീതിയും കൂടെ ഗുണിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ ചതുരത്തിൻ്റെ പരപ്പളവ്, പരപ്പളവിനെ സൂചിപ്പിക്കാൻ എയാണ്, ഏരിയ എയാണ് സൂചിപ്പിക്കുന്നതെങ്കിൽ ലെങ്ത്, നീളം, നീളം ഗുണിക്കണം വീതി. ലെങ്ത് ഗുണിക്കണം ബ്രെത്തിൻ്റെ ബി, ഫസ്റ്റ് ലെറ്ററാണ് എടുക്കുക. എ ഗുണിക്കണം L × B. ഒന്നും കൂടെ നമുക്ക് ചുരുക്കി എഴുതാം. എങ്ങനെ എഴുതാം? A = LB. ഇത് എഴുതി കഴിഞ്ഞാൽ അതുകൊണ്ട് എന്താ അർത്ഥമാക്കുന്നത്? ചതുരത്തിൻ്റെ പരപ്പളവ് കാണാൻ നീളവും വീതിയും കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പം ഇത് നമ്മൾ ചുരുക്കി ചുരുക്കി കൊണ്ടുവരികയാണ്. ഏതാനും ചില പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് കൂടുതൽ വിശദമായി നമുക്ക് പഠിക്കാം. ഏതു സംഖ്യയുടെയും 2 മടങ്ങും 3 മടങ്ങും കൂട്ടിയാൽ 5 മടങ്ങ് കിട്ടും? അതായത് ട്വൈസ് എ നമ്പർ ആഡ് ടു ട്രൈസ് ദ നമ്പർ ഗീവ്സ്
ഫൈവ് ടൈംസ് ദ നമ്പർ ക്യാൻ ബി റിട്ടൺ. സംഖ്യ നമ്പർ എക്സ് എന്നെടുത്തു. ഇവിടെ പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ രണ്ട് മടങ്ങിനോട് മൂന്ന് മടങ്ങ് കൂട്ടിയാൽ. എന്തോരം വലിയ രീതിയിലല്ല എഴുതുന്നത്, കുറച്ച് കൊണ്ടുവരാം. അപ്പം സംഖ്യയുടെ രണ്ട് മടങ്ങിനോട് അപ്പം രണ്ട് ഗുണിക്കണം യെസ്, അതിനോട് ആ സംഖ്യയുടെ തന്നെ മൂന്ന് മടങ്ങ് കൂട്ടിയാൽ. അപ്പം മൂന്ന് ഗുണിക്കണം യെസ്, കൂട്ടിയാൽ എന്ത് കിട്ടുന്നാ പറഞ്ഞത്? ആ സംഖ്യയുടെ അഞ്ച് മടങ്ങ് കിട്ടും. ഇത് ഇത്രയും പരത്തി നമ്മൾ എഴുതി, അത് ചുരുക്കി കൊണ്ടുവരികയാണ്. രണ്ട് ഗുണിക്കണം യെസ് എന്ന് പറഞ്ഞാൽ രണ്ട് യെസ്, രണ്ട് യെസ് കൂട്ടണം മൂന്ന് യെസ്. അപ്പം ഇവിടെ നോക്കൂ, ഒരു സംഖ്യയുടെ രണ്ട് മടങ്ങിനോട് ആ സംഖ്യയുടെ മൂന്ന് മടങ്ങ് കൂട്ടിയാൽ എന്ത് കിട്ടും? അതേ സംഖ്യയുടെ രണ്ടും മൂന്നും അഞ്ച് മടങ്ങ് കിട്ടും. അഞ്ച് യെസ്. ഇനി ഇത് എക്സ് ആണെങ്കിലോ, രണ്ട് എക്സ് കൂട്ടണം മൂന്ന് എക്സ് സമം അഞ്ച് എക്സ്. ബി ആണെങ്കിലോ, രണ്ട് ബി കൂട്ടണം മൂന്ന് ബി ഇസ് ഈക്വൽ ടു എന്താ വരിക? ഫൈവ് ബി ആണ് വരിക. കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? ഇങ്ങനെ ഏത് സംഖ്യയെയും അളവുകളെയും അക്ഷരങ്ങൾ ഉപയോഗിച്ച് എഴുതുന്നതിനെയാണ് എന്ത് പറയുന്നത്? ബീജഗണിതം എന്ന് പറയുന്നത്. ദിസ് മെത്തേഡ് ഓഫ് സ്റ്റേറ്റിംഗ് റിലേഷൻസ് ബിറ്റ്വീൻ മെഷേഴ്സ് ഓ നമ്പേഴ്സ് യൂസിങ് ലെറ്റേഴ്സ് ഈസ് കോൾഡ് ആൾജിബ്ര. പിന്നെ മറ്റൊരു കാര്യം, ഞാനിവിടെ കഷ്ടപ്പെട്ട് ഈ ബോർഡിൽ എഴുതുന്നത് നിങ്ങൾക്ക് എഴുതിയെടുക്കാനും കൂടെ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ അത് എഴുതിയെടുക്കണം എന്നും കൂടെ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. പേജ് നമ്പർ 96 കുറച്ച് കണക്കുകളുണ്ട്. ആ കണക്കുകൾ നമ്മൾ ചെയ്യുമ്പോൾ ബാക്കി കാര്യങ്ങൾ കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങളിത് എഴുതുമ്പോൾ പേജ് നമ്പർ 96 എന്ന് എഴുതുക. എന്നിട്ട് ഇവിടെ ചോദ്യം പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ചുവടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ബീജഗണിത ഭാഷയിൽ എഴുതാമല്ലോ. നൗ കാൻ യു റൈറ്റ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്സ് യൂസിങ് ദ ലാംഗ്വേജ് ഓഫ് ആൾജിബ്ര. അത് എഴുതിയതിന് ശേഷം 1 എന്ന് എഴുതുക. എന്നിട്ട് എഴുതുക, 0 ആഡഡ് ടു എനി നമ്പർ ഗിവ്സ് ദ സെയിം നമ്പർ. അതായത് ഏത് സംഖ്യയോടും 0 കൂട്ടിയാൽ അതേ സംഖ്യ തന്നെ കിട്ടും. അപ്പം നമുക്ക് എക്സ് ഏത് സംഖ്യയായാലും, ഫോർ എനി നമ്പർ എക്സ്, ഇവിടെ പറഞ്ഞിരിക്കുന്നത് 0 കൂട്ടിയാൽ. അപ്പം എക്സ് പ്ലസ് 0 എന്ന് പറഞ്ഞാൽ എന്താണ് കിട്ടുക? ആ സംഖ്യ തന്നെ കിട്ടുമെന്നാണ് പറഞ്ഞത്. ഏത് സംഖ്യയോടും 0 കൂട്ടിയാൽ അതേ സംഖ്യ തന്നെ കിട്ടും. എൻ്റെ ബീജഗണിത ഭാഷയിൽ എഴുതിയതാണ് എക്സ് പ്ലസ് 0 ഇസ് ഈക്വൽ ടു എക്സ്. ഇനി അടുത്ത ചോദ്യം പറയുന്നുണ്ട്, ഏത് സംഖ്യയിൽ നിന്നും 0 കുറച്ചാൽ അതേ സംഖ്യ കിട്ടും. അതായത് 0 സബ്ട്രാക്റ്റഡ് ഫ്രം എനി നമ്പർ ഗിവ്സ് ദ സെയിം നമ്പർ. അപ്പം എന്താ ഇവിടെ ചെയ്യേണ്ടത്? ഏത് സംഖ്യയിൽ നിന്നും 0 കുറച്ചാൽ, അപ്പം നമ്മളവിടെ മാറ്റി കഴിഞ്ഞു, 0 കുറച്ചാൽ എന്ത് തന്നെ കിട്ടും? അതേ സംഖ്യ തന്നെ കിട്ടും. അപ്പം എന്താണ് ആൻസർ വരിക? എക്സ് മൈനസ് 0 ഈസ് ഈക്വൽ ടു എക്സ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യത്തിലേക്ക് കയറാം. എനി നമ്പർ സബ്ട്രാക്റ്റഡ് ഫ്രം ദ സെയിം നമ്പർ ഗിവ്സ് 0. ഏത് സംഖ്യയിൽ നിന്നും അതേ സംഖ്യ കുറച്ചാൽ എന്താ കിട്ടുക? 0 ആകും. അപ്പം ഏത് സംഖ്യയിൽ നിന്നും അതേ സംഖ്യ കുറയ്ക്കുക? എക്സ് മൈനസ് എക്സ് അതേ സംഖ്യ കുറച്ചാൽ എന്ത് കിട്ടും? 0 കിട്ടും. എക്സാമ്പിൾ വേണമെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിൽ നോക്കുക, 7 നിന്ന് 7 കുറച്ചാൽ എന്ത് കിട്ടും? 0 കിട്ടും. നിങ്ങൾ സംഖ്യ എടുത്തൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. നാലാമത്തെ ചോദ്യം, എനി നമ്പർ മൾട്ടിപ്ലൈഡ് ബൈ 0 ഗിവ്സ് 0. അതായത് ഏത് സംഖ്യയെയും 0 കൊണ്ട് ഗുണിച്ചാൽ 0 ആകും. എല്ലാത്തിലും നിങ്ങളിങ്ങനെ എഴുതിക്കോളുക, എക്സ് ഏത് സംഖ്യ ആയാലും, ഫോർ എനി നമ്പർ എക്സ്, അതിൻ്റെ ആൻസർ ഇനി എന്താ പറഞ്ഞത്? ഏത് സംഖ്യയെയും 0 കൊണ്ട് ഗുണിച്ചാൽ എന്താവും എന്നാണ് പറഞ്ഞത്? 0 ആവും എന്നാണ് പറഞ്ഞത്. അപ്പം എക്സിനെ 0 കൊണ്ട് ഗുണിച്ചാൽ എന്താ വരിക? 0.
വേണമെങ്കിൽ വേറൊരു എക്സാമ്പിൾ നോക്കൂ. 8 പൂജ്യം കൊണ്ട് ഗുണിച്ചാൽ എന്താ കിട്ടുക? 0 കിട്ടുക. മനസ്സിലായില്ലേ? ഇനി അടുത്തത് 5 ക്വസ്റ്റ്യൻ. എനി നമ്പർ ഡിവൈഡഡ് ബൈ ദ സെയിം നമ്പർ ഗീവ്സ് 1. ഇതൊക്കെ നിങ്ങൾ പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് നല്ല കാര്യം കേട്ടോ. അതായത് ഏത് സംഖ്യയെയും അതുകൊണ്ട് തന്നെ ഹരിച്ചാൽ 1 കിട്ടും. അപ്പോൾ ഇവിടെ നമ്മൾ എക്സ് ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഏത് സംഖ്യയെയും അതേ സംഖ്യ കൊണ്ട് ഹരിച്ചാൽ എക്സ് ഹരിക്കണം എക്സ് സമം എന്തായിരിക്കും? 1. അത് നമുക്ക് ഇങ്ങനെയും എഴുതാം, എക്സ് ബൈ എക്സ് ഈസ് ഈക്വൽ ടു 1. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ 10 ഹരിക്കണം 10 എന്താണ്? ഇത് രണ്ടും വെട്ടിപ്പോവും, ബാക്കി 1 ഉണ്ടാവുക അല്ലേ. എന്താ കിട്ടുക? 1. അപ്പം ഏത് സംഖ്യയെയും അതേ സംഖ്യ കൊണ്ട് ഹരിച്ചാൽ 1 കിട്ടും. ഇനി അടുത്തത് 6 ചോദ്യമാണ്. ട്വൈസ് എ നമ്പർ ആഡഡ് ടു ദ നമ്പർ മേക്സ് 3 ദ നമ്പർ. ഏത് സംഖ്യയോടും അതിൻ്റെ 2 കൂട്ടിയാൽ 3 നോക്കുക. ഏത് സംഖ്യയോടും അതിൻ്റെ 2 കൂട്ടിയാൽ സംഖ്യ, ഏത് സംഖ്യയോടും, സംഖ്യ എക്സ് എടുത്തു, അതിൻ്റെ 2 കൂട്ടിയാൽ 2x കൂട്ടിയാൽ അതിൻ്റെ എന്ത് കിട്ടും? ഇവിടെ 2x ഉണ്ട്, ഇവിടെ 1x ഉണ്ട്. അപ്പോൾ ആകെ എത്ര എക്സ് ആണ് വരിക? 3x ആണ് വരിക. മനസ്സിലായല്ലോ. ഇനി നമുക്ക് അവിടെയും വെറുതെ സംഖ്യകളും കൂടി എടുത്തു നോക്കാം. ഇവിടെ 2 കൂട്ടണം ഈ 2x. 2x എന്ന് പറഞ്ഞാൽ 2x2 എത്രയാണ് വരിക? 4. 2x4 = 2x4 = 6. ഈ 6 എന്ന് പറയുന്നത് 2x3 ഓക്കെ ആണല്ലോ. ട്വൈസ് എ നമ്പർ സബ്ട്രാക്റ്റഡ് ഫ്രം ത്രൈസ് ദ നമ്പർ ഗിവ്സ് ദ നമ്പർ. ഏത് സംഖ്യയുടെയും 3x നിന്ന് 2x കുറച്ചാൽ സംഖ്യ തന്നെ കിട്ടും. ഏത് സംഖ്യയുടെയും 3x നിന്ന്, അപ്പം എക്സിൻ്റെ 3x, അതിൽ നിന്ന് 2x കുറച്ചാൽ, അപ്പം 2x കുറച്ചാൽ എന്ത് കിട്ടും എന്നാ പറഞ്ഞത്? ആ സംഖ്യ തന്നെ കിട്ടുമെന്നാണ് ഇവിടെ പറഞ്ഞത്. നോക്കൂ, നമുക്ക് ഒരു എക്സാമ്പിൾ എടുത്ത് നോക്കാം. സംഖ്യ 4 എടുക്കാം. സംഖ്യ 4 4 3x, 3x4 നിന്ന് 4 എന്ത് ചെയ്യണം? 2x കുറയ്ക്കണം. 4 × 2 2x. അപ്പം 3 × 4 = 12 നിന്ന് 4×2 കുറച്ച് കഴിഞ്ഞാൽ, 12 നിന്ന് 8 കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് അതേ സംഖ്യ തന്നെ കിട്ടുന്നു, 4 തന്നെ കിട്ടുന്നു. ഇനി ഇതിലുള്ള മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, ഇതിലെല്ലാം നിങ്ങൾ എഴുതുമ്പോൾ ഇത് തന്നെ എഴുതിയിട്ട് എഴുതിയാൽ മതി കേട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. 8 എ നമ്പർ ആഡഡ് ടു എ നമ്പർ ആൻഡ് ദെൻ ദ ആഡഡ് നമ്പർ സബ്ട്രാക്റ്റഡ് ഗിവ്സ് ദ ഒറിജിനൽ നമ്പർ. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഏത് സംഖ്യയോടും മറ്റൊരു സംഖ്യ കൂട്ടിയെന്നാണ്. അപ്പം ഇവിടെ 2 വരണം, എക്സ് വൈ എന്നെടുത്തു. ഏത് സംഖ്യകളായാലും ഫോർ എനി നമ്പർ എക്സ് ആൻഡ് വൈ. നോക്കുക, ഇവിടെ എക്സ് വൈ 2 അപ്പം ഏത് സംഖ്യയോടും മറ്റൊരു സംഖ്യ കൂട്ടി. അപ്പം എക്സ് കൂട്ടണം വൈ. കൂട്ടിയതിന് ശേഷം പിന്നെ ഇവിടെ പറയുന്നത് കൂട്ടിയ സംഖ്യ കുറച്ചാൽ ആദ്യത്തെ സംഖ്യ കിട്ടും. കൂട്ടിയ സംഖ്യ എന്ന് പറഞ്ഞാൽ വൈ ആണ്. വൈ കുറച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടും എന്നാണ് പറഞ്ഞത്? എക്സ് തന്നെ കിട്ടുന്നു. നമുക്ക് വേറെ ഒരു സംശയം ഉണ്ടെങ്കിൽ വേറൊരു സംഖ്യ എടുത്ത് നോക്കാം. നോക്കുക, 10 5 അപ്പം 10 5 എത്രയാ വരിക? 15. അതിൽ നിന്ന് കൂട്ടിയ സംഖ്യ 5. ആ കൂട്ടിയ സംഖ്യ കുറയ്ക്കുക, 5 ഇവിടെ കുറച്ചു. നോക്കൂ, 10 5 15 15 നിന്ന് 5 കുറച്ചാൽ ആദ്യത്തെ സംഖ്യ തന്നെ കിട്ടുമെന്നാണ് പറഞ്ഞത്. അത് തന്നെയല്ലേ? അതാണ് ഇവിടെ പറഞ്ഞത്, ഒരു സംഖ്യയോട് മറ്റൊരു സംഖ്യ കൂട്ടി കൂട്ടിയ സംഖ്യ കുറച്ചാൽ ആദ്യത്തെ സംഖ്യ തന്നെ കിട്ടും. നല്ല രസമാണ് ഈ പാഠം പഠിക്കാൻ. നമ്മൾ നല്ല ഇഷ്ടത്തോടുകൂടെ കൂട്ടുകൂടി പഠിച്ചാൽ നമുക്ക് ഈ ബീജഗണിതം ആൾജിബ്ര ഒരു ബുദ്ധിമുട്ടേ അല്ല, നല്ല രസമായിട്ട് നമുക്ക് കൂടെ കൊണ്ട് നടക്കാൻ പറ്റും. തന്നെയല്ല, നമുക്ക് കുറേ വിശദമാക്കി വലുതാക്കി എഴുതേണ്ട ആവശ്യമൊന്നുമില്ല, ചുരുക്കി എഴുതാനും നമ്മൾ
പഠിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു, കുറച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരെ ലവ് യു ഓൾ, ബൈ.